ഹരി ശ്രീഹരോദയേ നമ അവിഘ്നമസ്തു. ശ്രീനാമനെ കേട്ടിട്ടുണ്ടല്ലോ, നീ കണ്ടിട്ടില്ല? ആ, കൊച്ചണ്ടൻ അവൾ വിളിക്കുന്നത്. കൊച്ചണ്ടന് ഭയങ്കര പിണക്കമാണ് ചിറ്റയോടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്തുവാ നീ പറയുന്നത്, നീ പിണങ്ങാനുള്ള കാരണം? അല്ല, ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ചിറ്റ അത് പുഷ്പം പോലെ തള്ളിയില്ലേ, വേണ്ടെന്നും പറഞ്ഞേ. ഒരു എന്റെ ബാക്കിലൊരു വില കൽപ്പിച്ചില്ലല്ലോ ചിറ്റ, അത്രേ ഉള്ളു. ഇപ്പൊ എന്ത് വേണം നിനക്ക്? അതേ, ഇവിടെ കൊള്ളാവുന്ന തറവാടാ, പൂത്തറ തറവാട്. അവിടുത്തെ പയ്യനാ, ഞങ്ങളുടെ കൂട്ടുകാരനും ഒക്കെയാ. എന്നെക്കാളും ഇളയതാ, പിന്നെ ഗംഗയുടെ ബാച്ചുമായിട്ട് ആയിരുന്നു അച്ഛൻ. എന്റെ താഴത്തെ ക്ലാസ്സിലാ പഠിക്കുന്നത് കോളേജില്. പിന്നെ അവൻ ഫിസിക്സും ഇവരെ കെമിസ്ട്രിയും ആയിരുന്നു ഡിപ്പാർട്ട്മെന്റ് എന്നെല്ലാം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ അപ്പൊ ശബരിമലയിൽ പോയിട്ട് ഇപ്പൊ വന്നിട്ടുണ്ട്. എങ്ങും പോയി കണ്ടിട്ട് അത്ര താല്പര്യം, എവിടെയൊക്കെ പോയി കണ്ടു, ആലോചനകളൊക്കെ ഉണ്ട്, പക്ഷെ വലിയ താല്പര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ കൂട്ടുകാർ പറഞ്ഞിട്ടാ, അല്ലാതെ ഇവരാരും ആരെയും കണ്ടിട്ടൊന്നുമില്ല. അപ്പൊ നീ എന്താ പറയുന്നേ? ചിറ്റേ, ഇവിടെ വന്ന് പെണ്ണിനെ കാണുന്ന രീതി കണ്ടിട്ട് പോട്ടെ, നമുക്ക് ജാതകം ചേരത്തില്ല എന്ന് പറഞ്ഞു മാറ്റാം. തീരുവല്ലപ്പോ, അപ്പൊ എനിക്കും വിഷമമില്ല, നമുക്ക് ആർക്കും വിഷമമില്ല. അവര് വേറെ ആലോചിച്ചു കല്യാണമൊക്കെ നടത്തിക്കോളൂ. അപ്പത്തേക്ക് സന്ധ്യയാകുന്നു, ഞാൻ തന്നെ പോകുന്നതും വരുന്നതൊക്കെ. അപ്പോൾ ഈ മക്കള് സന്ധ്യയ്ക്ക് മുമ്പ് എനിക്ക് പോയില്ല, വിളക്ക് കത്തിക്കണം, കൊച്ചു കുഞ്ഞുള്ള വീടാ, ഞാൻ വേഗം പോകട്ടെ. അപ്പൊ ഇപ്പൊ ശകലം കഴിയുമ്പോ ഞങ്ങൾ അങ്ങോട്ട് വരും സ്കൂട്ടറില്ല, കേട്ടോ, സ്കൂട്ടറല്ല ബൈക്കില്. ഇനി വേറെ ആരുണ്ടോടാ? അത് വേറെ ത്രിദീപ് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനുണ്ട്. അപ്പൊ ത്രിദീപും ഞാനും പിന്നെ അജയനും കൂടി അങ്ങോട്ട് വരും. അപ്പോഴേ അജയന്റെ പേര് വരെ എനിക്കറിയാം. വേറൊന്നും നമ്മൾ അന്വേഷിക്കും, നമുക്ക് താല്പര്യമില്ലാത്ത കേസ്. ഞാൻ വീട്ടിൽ വന്നു, വിളക്ക് കത്തിച്ചു, തുളസത്തെ കൊണ്ടുവച്ചു, ഗീതയോടും അച്ഛൻ, നമ്മൾ വേറെ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ, ഗീതയോടും പറഞ്ഞു, അച്ഛനോടും പറഞ്ഞു, ഇങ്ങനെ ദിവസം ഇങ്ങനെ നിർബന്ധമായിട്ട് വന്നു. എന്താണ് നീ പറയുന്നത്? ഈ എന്താ ഈ പിള്ളേര് കളിക്കുമ്പം ഓരോന്ന് കച്ചവടം ഇടുന്നത് പോലെയും വീട്ടില് കഞ്ഞിയും കറിയും വെച്ച് കളിക്കുന്ന പോലെയുള്ള കാര്യം പറയുന്നതിലാണ് നീ കഥയൊക്കെ പറയുന്നത് സന്ധ്യ സമയത്ത്? ഇങ്ങനെ ഒരു കാര്യമാണ്, അവരിപ്പോ വരും. അയ്യോ, ചുമ്മാ ഇങ്ങനെയൊക്കെ പറയാതെ എന്ത് ചെയ്യാനാ? അങ്ങനെ വരും ഇപ്പൊ വരുന്നു. ഇപ്പൊ ഉള്ള പരീക്ഷ ഏതാണ്ടോ പിറ്റേ ദിവസം, പൂജമുറിയില്ലേ നിനക്കറിയാമോ? ആ, അപ്പൊ ആ പൂജമുറിയാണ് അവളുടെ പഠന മുറി. എന്താന്നറിയാം? കുഞ്ഞ് അമ്മയൊക്കെ ഇപ്പോഴത്തെ കുഞ്ഞിന് ശല്യം വരണ്ട, ഒതുങ്ങിയിരുന്നവർക്ക് ഒറ്റ വാതിലേ ഉള്ളല്ലോ, അവിടെ ഇരുന്ന് ജനലും ഒക്കെ ഉണ്ട്, മേശം കസേരയൊക്കെ അതിനകത്ത്. ഇവളൊന്നും അറിയുന്നില്ല, ഈ പറയുന്നതും അറിയുന്നില്ല, ഒന്നുമില്ല. അപ്പൊ ഞാൻ ഗീതയോട് പറഞ്ഞിപ്പം ഒന്നും ഒരു നോട്ടീസും ഇല്ലാതെയാണ് സംഭവം. അപ്പൊ നീ ഒന്ന് പറഞ്ഞാൽ, ഇവക്ക് പനിയോ ചൂടോ ഒക്കെ ആയിട്ട് ഒത്തിരി മുടിയുണ്ട്, ഇനി കാലിന്റെ അവിടം വരെ ഉണ്ട് മുടി. അത് ഇങ്ങനെ പിടിച്ച് മുകളിലോട്ട് കെട്ടിയും വെച്ചുണ്ട് അവിടെ ഇരിക്കുക വിയർക്കും. ഇവളോട് പറഞ്ഞൊന്നും, അവളോടൊന്ന് പറ, വിളിക്കാനൊന്നും പറ്റത്തില്ല, മേലൊക്കെ കഴുകി ഡ്രസ്സും ഒക്കെ ഒന്ന് മാറിയിരിക്കാൻ പറഞ്ഞു. അലങ്കോലമായിട്ട് നിൽക്കുക, വീട്ടിൽ നിൽക്കുന്ന പഠിത്തം പഠിത്തം പറഞ്ഞു. അപ്പൊ ഇതാണെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി വരത്തില്ല, ഒരു വാതലേ ഉള്ളൂ, അത് അടച്ചിട്ട് അവിടെ തന്നെ ഇരിക്കും. അതുകൊണ്ട് അതൊന്നും പറയാതെ തന്നെ പിന്നെ ഗീത ചെന്ന് പറഞ്ഞു, എടി വിളക്കൊക്കെ കത്തിക്കണ്ടേ, നീ ഇറങ്ങി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, മേല് കഴുകി ചെന്ന് എന്നിട്ട് വേറെ ഡ്രസ്സൊക്കെ എടുത്തിട്ട്. ഇപ്പൊ ഒന്നും തോന്നിയില്ല, മേല് കഴുകി ഡ്രസ്സൊക്കെ എടുത്തിട്ട് കഴിഞ്ഞപ്പോ പറഞ്ഞു, ഇപ്പം ശ്രീചേട്ടനും രണ്ട് കൂട്ടുകാരും കൂടി വരും, ഇപ്പൊ നീ ഇവിടെ നിൽക്കണം. അതെന്തിനാ? ആ അതെന്തിനാന്നൊന്നും ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, അവിടെ നിൽക്ക, പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി. ഇങ്ങനെ ഏതാണ്ട് അവര് തമ്മിൽ പറഞ്ഞു, ചായ മാത്രമേ ഉണ്ടാക്കുള്ളൂ, കാരണം നമ്മളൊന്നും തയ്യാറായിട്ടില്ലല്ലോ, എന്നാലും നമ്മുടെ വീടല്ലേ, എന്തായാലും അവിടെ എല്ലാം ഇപ്പോഴും കാണും. പെണ്ണിനെ കണ്ടോ കണ്ടില്ലയോ എനിക്ക് അറിഞ്ഞുകൂടാ. ഇവര് വന്നു, വന്ന് അപ്പൂപ്പൻ്റെ ഒക്കെ വർത്താനം. പക്ഷെ അവര് വിലയിലെ തിരക്കിന്റെ കാര്യവും ദർശനം കിട്ടിയ കാര്യവും ജനറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവിടെ അവിടെ വന്ന് പിന്നെ ഞാനവിടെ നിന്ന് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും വേണ്ടിയിട്ട് എന്തൊക്കെയോ പറഞ്ഞു കൊണ്ട് നിന്നു. ഗീതയും കുഞ്ഞിനെയും വെളിയിൽ കൊണ്ടുവന്ന് കാണും, ഗീതയും വന്ന് നിന്നു എല്ലാം കണ്ടു. അപ്പൊ കണ്ടെന്ന് വരുത്തി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലാതെ കണ്ടൊന്നും ഇല്ല. എന്നെ കണ്ടു കാണും ശരിക്കും, കാരണം ഞാനല്ലേ അവിടെ നിന്നുള്ളൂ. അപ്പൂപ്പനും എന്തൊക്കെയോ വർത്താനം പറഞ്ഞു, അപ്പൊ തന്നെ പോവുകയും ചെയ്തു. ചായ കുടിച്ചോ കുടിച്ചില്ലയോ കൊണ്ടുവച്ചു, അതാണ് എന്റെ തുടക്കം. അത് കഴിഞ്ഞപ്പം വേണ്ടെന്ന് തന്നെ വിചാരിച്ചാല് പറഞ്ഞു കേട്ടോ. പക്ഷെ പ്രേം വൈകുന്നേരമായപ്പോഴത്തേക്കും വന്നു, പിറ്റേ ദിവസം ഞായറാഴ്ച കണ്ടായിരുന്നു.
ഇവരെ കൊണ്ടു പോകുകയാണ് അടുത്ത ആഴ്ചയില്. സമയമൊക്കെ നോക്കി അമ്മയും കുഞ്ഞിനെ കൂടി കൊണ്ടുപോകാൻ അവിടുന്ന് അമ്മ വന്ന് വേണം വിളിച്ചോണ്ട്. അങ്ങനെ ചടങ്ങുകളൊക്കെ തിരുവനന്തപുരത്ത് ഇറങ്ങുന്നുണ്ട്. അമ്മായിയമ്മയും കൂടി വന്ന് വേണം അമ്മയും കുഞ്ഞിനെയും കൊണ്ടുപോകാൻ. അങ്ങനെ അപ്പൊ അക്കാര്യമൊക്കെ പറയാനായിട്ട് ആ പ്രേം വന്ന് പ്രേം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ കല്യാണ വിശേഷങ്ങളാ പറയുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കല്യാണത്തിന് എന്ത് വേലയോ ഈ കാണിച്ചു എന്നും പറഞ്ഞ് ഭയങ്കര ബഹളം. അതുകൊണ്ട് പൂജ മുറി കയറി വാതിലൊന്ന് അടച്ചു. ഞാൻ പരീക്ഷയ്ക്കും പോകുന്നില്ല, എങ്ങും പോകുന്നില്ല, എന്തൊന്ന് വേലയായി കാണിച്ച ഈ അമ്മ ഉരുട്ടിയ. അപ്പൊ ഞാൻ പറഞ്ഞു ആ അല്ല പ്രേമം കയറുന്നു, പ്രേമൊന്നും അറിയുന്നില്ലല്ലോ. നേരത്തെ ആരോടും പറയാൻ നമുക്ക് ആലോചനയൊക്കെ ഈ സന്ധ്യ സമയത്തല്ലേ ഉണ്ടായി. നീ ഇങ്ങനെയാ ഉണ്ടായ അത് നമുക്ക് സാരമില്ല, അത് ഒഴിവാക്കാനൊക്കെ നമുക്ക് ഈസി ആയിട്ട് വരുന്ന കാര്യം. വന്നിട്ട് പോക്കോട്ടെ, ഇനി സീയുടെ പണക്കം വരണ്ടാന്ന് വെച്ച് മാത്രം സമ്മതിച്ചതാണ്. പ്രേമം ഇങ്ങോട്ട് വന്നത് എന്തിനാ പിന്നെ അനിയൻ നീ കരയുന്നേ? അല്ല വാതിൽ തുറന്നില്ല. അമ്മ പറഞ്ഞ പ്രേമ ചേട്ടനാ വന്ന് വിളിക്കുന്നത്, വേഗം വാതിൽ ഉറക്കുന്നു. ഇല്ല ഞാൻ വാതിൽ ഉറക്കത്തില്ല, തുറക്കത്തില്ല. ഞാൻ ഇങ്ങനെ വാശി പിടിച്ച് നീ പറയുകയാണെങ്കിൽ ഞാനിപ്പം പിന്നെ സ്ത്രീയെ വിളിച്ചിട്ട് പറയും, ദേ ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾ മുന്നോട്ട് ആലോചന കൊണ്ടുപോകണം. ഇതാ അമ്മയതിന് കാരണക്കാരി എന്ന് പറയുന്നത്. ഇങ്ങനെ നീ വാശി പിടിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ പറയും, നീ വാതിൽ തുറന്ന് പ്രേമനോട് സംസാരിക്കാൻ. പ്രേം പറഞ്ഞു, നിന്റെ ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ഇവിടെ നടക്കത്തില്ല അനി, മോള് കരയൊന്നും വേണ്ട കേട്ടോ. അന്ന് ഇവള് കൊച്ചല്ലേ, അപ്പൊ അവളെ അങ്ങനെ ഒരു വാത്സല്യത്തില്ല സംസാരിക്കുന്നത്. മോള് വിഷമിക്കുകയൊന്നും വേണ്ട, ചേട്ടനല്ലേ പറയുന്നേ എന്നൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച്. അങ്ങനെ അതങ്ങാണ് അമങ്ങി, വേണ്ടെന്നുള്ള തീരുമാനമായി. അപ്പൊ പിറ്റേ ദിവസം, അതിന്റെ പിറ്റേ ദിവസം എന്നിട്ട് ഞാനങ്ങ് പോവുകയും ചെയ്തു. കോട്ടയത്തേക്കും പോയി. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ സ്ത്രീയ കൊച്ചിൻ്റെ ഒക്കെ അച്ഛ അപ്പൊ പെണ്ണിൻ്റെ അടുത്ത് ചെന്നിട്ട് ജാതകം കൊണ്ടുകൊടുത്തു. എന്തിനാ സീ ഇതൊക്കെ എടുത്ത് വാങ്ങിച്ചോണ്ട് വന്നവർക്കൊക്കെ എന്ന്? പിന്നെ കൊച്ചിച്ചനൊരു കാര്യം ചെയ്യ, അവളുടെ ജാതകം ഇതും കൂടി കൊണ്ടുപോയി അസ്ട്രോളജറെ കാണിച്ചിട്ട്, ഇത് യാതൊരു തരത്തിലും പൊരുത്തപ്പെടാത്ത ജാതകങ്ങളാണ്, അതുകൊണ്ട് നമുക്ക് കല്യാണാലോചന കൂടെ അച്ഛൻ നിർത്തിയേക്കാം എന്ന് പറഞ്ഞ് അയാളുടെ ഒക്കെ ഒന്ന് എഴുതി വാങ്ങിച്ച് എൻ്റെ തന്നച്ചാവും. ബാക്കി കാര്യം ഞാൻ ഏറ്റു. ജാതകം ചേരത്തില്ല പിന്നെ ആരുടെ കുറ്റമല്ലല്ലോ, അവിടെയാണ് പിന്നെ പറ്റിയ കുഴപ്പം. ജാതകം ഭയങ്കര ചേർച്ച, ഒരു കുറ്റം പറയാനില്ലാത്ത രീതിയിൽ ജാതക ചേർച്ച. അയാൾ കഴിഞ്ഞ ജന്മം കൂടി നോക്കിയിരിക്കുന്നു. കഴിഞ്ഞ ജന്മം, കഴിഞ്ഞ ജന്മവും ഇവര് ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു. അയ്യോ ഇത്രയൊക്കെ എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ജന്മജന്മാന്തരങ്ങളായിട്ട് അവര് ഇങ്ങനെ തന്നെ ജീവിക്കണമെന്ന് ഈ ജാതകം തെളിയിക്കുന്നു. ഇതേ ജാതകം ഈ പണിക്കരിയാട്ടൻ എൻ്റെ ഒക്കെ കൊണ്ടു തരുന്നതിന് മുമ്പായിട്ട് ഇത് രണ്ടും കൂടി കരുമാടിയിൽ നിന്ന് എനിക്ക് കിട്ടി. ഇയാളൊക്കെ തന്നെ കൊണ്ടുകൊടുത്തിരിക്കുന്നത് ജാതകം. അപ്പൊ അപ്പൂപ്പൻ പറഞ്ഞു എന്ത് പറഞ്ഞാലും ബാലൻ എന്നയാളുടെ പേര്, ബാലൻ ഒരു കാര്യം നിന്റെ അങ്ങേര് തന്നെ. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ശരി ഇത് നടക്കത്തില്ല പോലെ. അതെന്താ അതെന്താ പണിക്കരിയേട്ടാ? അത് എന്താന്ന് വെച്ചാല് അവളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് അവൾക്ക് ഒരു ജോലിയൊക്കെ കിട്ടി, അവളുടെ ഇഷ്ടത്തിന് തന്നെ ആ സമയം കല്യാണം നടത്തി. എത്ര വളരെ പ്രായമൊന്നും ആയില്ലല്ലോ അവൾക്ക്. അപ്പൊ എത്ര വയസ്സുണ്ടെന്നറിയാം? 21 വയസ്സ്. സെപ്റ്റംബറിൽ കല്യാണം, അവളുടെ മാസവും സെപ്റ്റംബർ തന്നെയാണ്. 21 വയസ്സ്, സെപ്റ്റംബർ 12 കല്യാണം. അങ്ങനെ അപ്പൊ ഞാനങ്ങനെ എഴുതി തരത്തില്ല, കാരണം ഇത് ചേർത്തേ ഒക്കുള്ള അയാള്. അങ്ങനെ അത് പിന്നെ മുന്നോട്ട് കൊണ്ടുവന്നു അവളുടെ ഇഷ്ടമില്ലാതെ തന്നെ. അവിടെ തന്നെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും ഒക്കെ ആയി കല്യാണം നിശ്ചയം നടത്തി. സെപ്റ്റംബറിൽ ശനിവാസി കല്യാണം. അങ്ങനെയാണ് മമ്മിയുടെ കല്യാണം നടന്നത്. അപ്പൊ അത് തലയിലെഴുത്തല്ലേ, നമ്മളാരും പിടിച്ചു കെട്ടിച്ചതല്ല, വേണ്ടാന്ന് വെച്ചത്. മറ്റേതല്ലേ അവളുടെ എല്ലാം പഠിത്തം കഴിഞ്ഞ് ജോലിയായി, ഇനിയിപ്പം ജാതകം നന്നായിട്ട് ചെയ്യുന്നു. കാരണം ആ ജാതകം ചേരുന്ന പ്രയാസം അവളുടെ, അപ്പൊ ചേരുന്ന ജാതകം കിട്ടി. എല്ലാം ഇങ്ങനൊക്കെ തന്നെ ജീവിച്ചു പോണെന്ന് നേരത്തെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെയൊക്കെ. അതനുസരിച്ച് ഇതൊക്കെ മുന്നോട്ട് പോകുന്നതല്ല. പിന്നെ അപ്പൊ രണ്ടുപേരുടെയും കല്യാണമായില്ലേ? ആ
എന്റെ അമ്മൂമ്മ ഇപ്പൊ ഒരു മൂന്ന് കല്യാണങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ കൊച്ചുമക്കളുടെ. അപ്പൊ അത് തമ്മിലുടെ മൂന്ന് കല്യാണം മക്കളുടെയും കൊച്ചുമക്കളുടെയും കല്യാണങ്ങളിലെ വ്യത്യാസങ്ങൾ എന്തൊക്കെയായിരുന്നു ഓർഗനൈസ് ചെയ്യുന്ന? ഓർഗനൈസ് ചെയ്യാൻ ഇപ്പം മൂന്ന് കൊച്ചുമക്കളുടെയും രണ്ട് മക്കളുടെയും കല്യാണങ്ങളോട് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ അവരുടെ കല്യാണങ്ങൾ നടക്കുന്നു, വലിയ വ്യത്യാസങ്ങളൊന്നും വന്നില്ല. കാരണം ഹോള് ബുക്ക് ചെയ്യുക, കല്യാണ സ്ഥലം വേണമല്ലോ. പണ്ടൊക്കെയാണെങ്കിൽ അമ്പലമായിരുന്നു, അടുത്തുള്ള അമ്പലത്തിൽ കൊണ്ടുവച്ച് താലി കെട്ടി അവിടുത്തെ വീട്ടുവരയിൽ ഊണും നടത്തി ഒക്കെയായിരുന്നു ഞങ്ങളുടെയൊക്കെ കല്യാണം. പക്ഷെ അതിന്റെ വ്യത്യാസമായി പിന്നെ ഓഡിറ്റോറിയങ്ങളായി. ഓഡിറ്റോറിയം ആയ ഗീതയുടെ കല്യാണം രാമമന്ദിർ എന്ന് പറഞ്ഞൊരു ഓഡിറ്റോറിയത്തിൽ, അനിയുടെ കല്യാണം അമ്പലപ്പുഴയിലെ അമ്പലത്തിൽ വെച്ച് താലി കെട്ട്, എന്നിട്ട് അതിൻ്റെ അടുത്ത് തന്നെ വൃന്ദാവൻ എന്ന് പറഞ്ഞിട്ട് ശ്രീപ്രിയ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞ ഓഡിറ്റോറിയം വൃന്ദാവൻ ബിൽഡിങ്ങില്. അപ്പൊ അവിടെ വെച്ച് അതും ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെ കല്യാണം. ഓഡിറ്റോറിയത്തിൽ വെച്ച കല്യാണം ആകുമ്പോൾ ഭംഗിയായിട്ട് സദ്യയൊക്കെ നടത്താൻ പറ്റും. അമ്പലത്തിലാകുമ്പോൾ വീട്ടുപേരെന്ന് പറയുമ്പോൾ താഴെയൊക്കെ വയ്ക്കേണ്ടി വരും ചിലപ്പോൾ, അത്രയും ബെഞ്ചും ഡെസ്കും കസേരകളും ഒന്നുമില്ല. ഇത് ഓഡിറ്റോറിയത്തിലാകുമ്പോൾ എല്ലാ സംവിധാനങ്ങളും ഫാൻ വരെ ഉണ്ടല്ലോ, അവിടെ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഗംഭീരം കല്യാണമായിരുന്നു ഗീതയുടെ ശ്രീറാം മന്ദിറിൽ, ഭയങ്കര കല്യാണമായിരുന്നു. അനിയുടെ കല്യാണം ഇത്രയും പേരെ ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുപോണ്ടേ. പിന്നെ അമ്പലപ്പുഴക്കാരെന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി പേരെ വിളിക്കാനും ഇല്ല, പക്ഷെ അത് അമ്പലപ്പുഴയെ വെച്ച് തന്നെ വേണമെന്ന് പൂത്തറയില് അവർക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അവർ ആരെയോ കല്യാണത്തിന് പങ്കുകൊള്ളിക്കാനായിരുന്നു യാത്ര ചെയ്യാൻ വയ്യാത്തവരുടെ. അപ്പൊ ആ ഒരു ഒറ്റ ഡിമാൻഡേ ഉള്ളായിരുന്നു, അമ്പലപ്പുഴ വെച്ച് കല്യാണം വേണമെന്ന്. അപ്പൊ നമുക്കും അമ്പലപ്പുഴ വീടുള്ളതല്ലേ, അപ്പൊ നമുക്കതൊരു പ്രത്യേകതയില്ല, നമ്മുടെ തന്നെ നാടും വീടും ഒക്കെയാണല്ലോ. ഒന്ന് നോക്കുകയാണെങ്കിൽ അനിയുടെ ജന്മനാടും അമ്പലപ്പുഴയാ, അവള് ജനിച്ചതും അമ്പലപ്പുഴയാണല്ലോ. അപ്പൊ അവളുടെ കല്യാണം അവിടെ വെച്ച് നടന്നു. അപ്പം അങ്ങനെ ഓഡിറ്റോറിയങ്ങളൊക്കെ ബുക്ക് ചെയ്യലും സദ്യകളൊക്കെ നമ്മള് സദ്യ ആൾക്കാരെ വിളിക്കലും അതെല്ലാം ആ ഇതുപോലെ തന്നെയാണ് സാദിയുടെയും ശ്രീകുട്ടിയുടെയും അനുവിന്റെ എല്ലാം നടന്ന് വ്യത്യാസങ്ങളൊന്നും. പിന്നെ പിന്നെ നമുക്ക് ഇച്ചിരി കോൺട്രവേഴ്ഷ്യൽ ക്വസ്റ്റ്യൻ്റെയൊക്കെ വരാം. ഞാൻ അമ്മമ്മയുടെ നേരത്തെ പറഞ്ഞത്, അമ്മമ്മയുടെ മരുമക്കൾ രണ്ടുപേരും അമ്മമ്മയ്ക്ക് ആദ്യം കണ്ടപ്പോ എന്ത് ഇംപ്രഷൻ അവരെ പറ്റി തോന്നിയത്? പിന്നെ അതും പിന്നെ അവരെ പിന്നെ ഒത്തിരി നന്നായിട്ട് അറിഞ്ഞല്ലോ ഇച്ചിരി നാളും കൂടെ കഴിഞ്ഞപ്പോ. അപ്പൊ ആ ഫസ്റ്റ് ഇംപ്രഷനും അത് കഴിഞ്ഞ് അറിഞ്ഞ ആളും തമ്മിൽ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു? അതൊരു ചോദ്യമാ. ഫസ്റ്റ് ഇംപ്രഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്റെ രണ്ടു മക്കളും ഇതുവരെ എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ എനിക്ക് എന്താ പറയണ്ടേ, എന്റെ കുട്ടികൾ എങ്ങനെ ഞാൻ പ്രസവിച്ച മക്കൾ എങ്ങനെ അതുപോലെ തന്നെ എനിക്ക് ആദ്യം തന്നെ തോന്നിയിട്ടുള്ളൂ. അതേ അഭിപ്രായത്തിന് ഇപ്പോഴും മാറ്റം അവരായിട്ട് വരുത്തിയിട്ടില്ല, ഞാനായിട്ട് തന്നെ സന്ദർഭം കൊടുത്തിട്ടില്ല. അവരായിട്ട് യാതൊരു ഇതും എനിക്ക് തോന്നിയിട്ടില്ല. ഏതാ എന്റെ മക്കൾ, എന്റെ മൂത്ത മോനും രണ്ടാമത്തെ മോനും, അങ്ങനെയാണ് ഞാൻ എന്റെ മനസ്സിൽ വെച്ചിരിക്കുന്നത്. അതിന് വ്യത്യസ്തമായിട്ട് അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തിയോ ഉണ്ടായിട്ടില്ല എനിക്ക്. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ ഞാൻ എന്തെങ്കിലും പറയത്തുള്ളൂ, അങ്ങനെ എനിക്ക് എന്റെ കയ്യിൽ നിന്നും അങ്ങോട്ടേക്ക് അതുപോലെ ആയിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാം. ഞാനൊരു ശല്യമായിട്ട് നിൽക്കുകയാണെങ്കിൽ അവര് ചിലപ്പോ പറയത്തില്ല. പിന്നെ എനിക്ക് ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇവരുടെ കൂടെ നിന്ന് ജീവിതാനുഭവങ്ങൾ, അതൊന്നും എന്നെ വിഷമിപ്പിക്കുന്നതേ ആയിട്ടില്ല. അവര് അവരുടെ അമ്മയായിട്ട് തന്നെ എന്നെ കാണുന്നുണ്ട്. ഒത്തിരി പുന്നാരിച്ച് ആ അമ്മയെ ഇങ്ങനെയെന്ന് കൊണ്ട് വാചാലതയൊന്നും ആരും കാണിക്കത്തില്ല, പക്ഷെ എന്റെ എല്ലാ കാര്യങ്ങളിലും അവർക്ക് ശ്രദ്ധയുണ്ട്. രണ്ടുപേർക്കും എന്റെ മക്കളെ പോലെ തന്നെ, എന്റെ പെമ്മക്കളെ പോലെ തന്നെ അവരുടെ എന്റെ ആമക്കും, അവരെ ഞാൻ മക്കളായിട്ട് തന്നെ വെച്ചിരിക്കുന്നത്. മക്കളെ പോലെയല്ല, മക്കളായിട്ട്.
പോലെയാകുമ്പോ അത് വേറെ ആയ വാർത്ത. അതെ, മക്കളായിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത് രണ്ടുപേര്. ഇതുവരെ വ്യത്യാസം ഒന്നും വന്നിട്ടില്ല. ഇനി നാളത്തെ കാര്യം അറിഞ്ഞോടാ, ഇത്തരം വർഷങ്ങളായില്ലേ ഇപ്പൊ. അതുപോലെ തന്നെ കൊച്ചുമക്കളുടെ അതും പറയണമല്ലോ, അവരുടെയും കാര്യം പറയണമല്ലോ. കൊച്ചുമക്കള് അമ്മമ്മ എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ട് തന്നെ ഇതുവരെ മൂന്ന് പേര്, മൂന്ന് കൊച്ചുമക്കളാണല്ലോ കല്യാണം കഴിച്ചത്. ഒന്ന് നീയല്ലേ എൽവി അടുത്തയാള്. അതിന് വരുമ്പോ പറയാം, അത് വന്നു കഴിഞ്ഞാൽ. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല മക്കള്, ഇല്ലാത്തത് പറയാനൊക്കെ ഇല്ലല്ലോ. വെറുതെ പറയുന്നതും അല്ല, ഉള്ള ജീവിതം. എന്തായാലും പറയുന്നത് യാഥാർത്ഥ്യം, യാഥാർത്ഥ്യമായിട്ട് തന്നെ പറയാ. ഒരു കുഴപ്പവും രണ്ടുപേരിലും ഞാൻ കാണുന്നില്ല, കൊച്ചു പേരക്കുട്ടികളുടെ മൂന്ന് പേരിലും കാണുന്നില്ല. സത്യം, ഉല്ലാസാണെങ്കിലും വിഷ്ണു ആണെങ്കിലും പിന്നെ നമ്രതയാണെങ്കിലും മൂന്നുപേരാണല്ലോ വന്നവര്. മറ്റേ എന്റെ കുഞ്ഞുങ്ങളെ അല്ലേ വന്നവരുടെ അല്ലേ. എന്തൊരു അമ്മൂമ്മ ഏതാ അവിടെ കിടന്നുണ്ട് വെറുതെ ചലച്ചോണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അമ്മൂമ്മ അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു എന്ന് അവർക്ക് തോന്നാനുള്ളത് ഞാൻ കാണിക്കുന്നില്ല, ഇല്ലായിരിക്കും. അതൊക്കെയാണ് ജീവിത അനുഭവങ്ങള്.